അപ്പോൾ ആദ്യം നമുക്ക് ഈ പുതുവത്സരത്തിലെ എപ്പോഴും പുതുവത്സരത്തിൻ്റെ ഒരു ഐക്കൺ അല്ലെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഐക്കൺ ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഓർമ്മകളിലേക്ക് പോകേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്മസിൻ്റെ ഒരു ഐക്കണാണ് ഇത്. ഇപ്പോൾ കാണുമ്പോൾ എന്താണ് ടോവിനോന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്? ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ളൊരു ക്രിസ്മസ് ആണ് ഇപ്പൊ കടന്നു പോകുന്നത്. ആ സിനിമയിൽ ഞാൻ പപ്പാഞ്ഞിവേഷത്തിലെ സന്തോഷമാണ്. ഈ സൂപ്പർമാനിലേക്ക് പോയതിനെ പെട്ടെന്ന് എങ്ങനെ ഓർക്കാം? 2018 പേസില് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് മുതലുള്ളൊരു സ്വപ്നമാണ്. പിന്നെ ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഞങ്ങളുടെ എല്ലാവരും ഒരു സ്വപ്നമാണ് ആ പാപ്പയുടെ കരോൾ യാത്ര. അതെ, ഇത്ര വലിയൊരു ആ ഇടി മിന്നൽ ഇത്ര വലിയൊരു സൂപ്പർമാൻ സൂപ്പർ ഹീറോ ആക്കുന്ന ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നു. സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ ആദ്യം അവൻ എൻ്റെ അടുത്ത് വൺ ലൈൻ പറഞ്ഞിട്ട് പിന്നെ അത് സ്ക്രിപ്റ്റായിട്ട് ഞാൻ ഫുൾ സ്ക്രിപ്റ്റായിട്ട് വായിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയിരുന്നു. ഞാൻ 2018 കേട്ട വൺ ലൈനിൽ നിന്ന് 2019 അവസാനം ഞാൻ വായിച്ച സ്ക്രിപ്റ്റിലേക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റും ഞാൻ ആയിട്ട് അത്ഭുതമായി പോയി. അപ്പൊ നമുക്ക് ഇനി ഇരുന്ന് സംസാരിക്കാം, മാസ്ക് മാറ്റി സംസാരിക്കാം. നമസ്കാരം. പുതുവത്സരത്തിൻ്റെ പുത്തൻ പ്രതീക്ഷകളുടെ വേളയിൽ മലയാള സിനിമയുടെ ഒരു പാൻ ഇന്ത്യൻ പ്രതീക്ഷയിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. മറ്റാരുമല്ല ടൊവിനോ തോമസ്, സ്വാഗതം. നമസ്കാരം. അപ്പം ഔപചാരികതകളില്ല, നമുക്ക് ചോദിച്ചു വെച്ച് പോവാം. മിന്നൽ മുരളിയാണ് ഇപ്പോഴത്തെ ഇടി മിന്നൽ സിനിമയിൽ. ഈ കഴിഞ്ഞ 2 വർഷം ഇന്ത്യൻ സിനിമ കേരളത്തിലേക്ക് നോക്കിയ വർഷമാണ്. ഒരുപക്ഷെ ചലച്ചിത്ര പ്രവർത്തകർ എത്രമാത്രം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ബോളിവുഡ് പോലും കേരളത്തിലേക്ക് നോക്കിയ, മലയാള സിനിമയിലേക്ക് നോക്കിയ ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലെ ഒരു നിർണായക ഘട്ടത്തിലാണ് ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ സ്വഭാവത്തിൽ മിന്നൽ മുരളി എത്തുന്നത്. ഞാൻ അതുകൊണ്ട് ആദ്യത്തെ ചോദ്യം, ഒരു പാൻ ഇന്ത്യൻ ഫിലിം സ്വപ്നം കണ്ടുകൊണ്ടാണോ ടൊവിനോ തോമസ് ജയ്സണാവാൻ തീരുമാനിച്ചത്? നമ്മളൊക്കെ എല്ലാ സിനിമയും ചെയ്യുന്നത് ലോകത്തുള്ള ആര് കണ്ടാലും ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇതങ്ങനെ പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു പ്രത്യേക ലക്ഷ്യത്തിലല്ല, പക്ഷെ ഒരു സൂപ്പർ ഹീറോ സിനിമ എടുക്കുന്ന സമയത്ത് അതൊരു യൂണിവേഴ്സൽ കൺസെപ്റ്റ് ആയത് കാരണം കൊണ്ട് മേ ബി ഇത്ര ഭാഷകളിലും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും എന്നൊരു ചിന്ത തുടക്കം മുതലേ ഉണ്ടായിരുന്നു. കാര്യം അല്ലെങ്കിൽ അത് നമ്മുടെ സിനിമകളൊന്നും മലയാളത്തിൽ മാത്രം ഒതുങ്ങേണ്ട സിനിമകളല്ല മലയാളത്തിൽ ഉണ്ടാവുന്ന സിനിമകളൊന്നും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഒരു സിനിമ ഏത് ഭാഷയാണെങ്കിലും അതിൻ്റെ വിഷ്വൽ കൊണ്ട് തന്നെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള അത്രയും നല്ല ആസ്വാദകരാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഭാഗ്യമല്ലേ? അപ്പോൾ അങ്ങനെ അത് തന്നെയാണ് ഭാഗ്യം. കാര്യം അങ്ങനെയുള്ള ഒരു ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് സിനിമകൾ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേക ഉത്തരവാദിത്വം ഉണ്ട്. അങ്ങനെ ഉള്ള ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴുള്ള ആ ഉത്തരവാദിത്തോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ സ്വീകാര്യതയും കൂടുതൽ കിട്ടിയേക്കാം. പക്ഷെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ചാലഞ്ചാണ്. കാര്യം എന്താ വെച്ചാൽ ഈ നമുക്ക് എന്തെങ്കിലും തട്ടിപ്പോയിട്ടൊന്നും വരാൻ പറ്റില്ല. ശരിക്കും മിന്നൽ മുരളി ഒരു തിയേറ്റർ ഫീൽ കിട്ടേണ്ട അല്ലെങ്കിൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട ഒരു വലിയ സിനിമയല്ലേ? തീർച്ചയായിട്ടും ആ സിനിമ തിയേറ്ററിൽ ഇറക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ആ സിനിമ ഷൂട്ട് ചെയ്തത്. നമ്മൾ സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്ന സമയം വരെയും നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. 2-ാമത്തെ ലോക്ക്ഡൗണൊക്കെ വന്നു കഴിയുമ്പോൾ ആണ് നമുക്ക് ഒരു ഭയം ഉണ്ടാകുന്നത്. ഇത് കൂടുതലും കുട്ടികളൊക്കെ കാണേണ്ട ഒരു സിനിമയാണ് കുട്ടികളുടെ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒമിക്രോണും കൊറോണയുടെ പല വകഭേദങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് അങ്ങനെ നമ്മളൊരു ചാൻസ് എടുക്കാൻ പറ്റില്ല. തിയേറ്ററിൽ ഇറക്കി നോക്കിയിട്ട് വർക്കായില്ലെങ്കിൽ നമുക്ക് പിന്നെ റിലീസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെ ഏറ്റവും ഇതിനർഹിക്കുന്ന ഏറ്റവും നല്ല റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ ഒരു പ്രൊമോഷൻ എങ്ങനെയാണ് അതിനെ പ്ലേസ് ചെയ്തത്, ഒരു ഇന്ത്യൻ സിനിമയായിട്ട് അവർ അതിനെ പ്ലേസ് ചെയ്തു. പ്രതീക്ഷിച്ചിരുന്നു അത് ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ സ്വഭാവത്തിൽ നെറ്റ്ഫ്ലിക്സിലേക്ക് എല്ലാ ആൾക്കാരും വരികയാണ് അതിൻ്റെ പ്രൊമോഷൻ. ഉറപ്പായിട്ടും നമ്മൾ ആദ്യത്തെ ഒരു മീറ്റിംഗിൽ തന്നെ നമ്മൾ ഇതിനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തിയേറ്റർ റിലീസ് മിസ്സാവുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. കാര്യം ബിഗ് സ്ക്രീനിൽ കാണേണ്ട ഒരു സിനിമയാണ് അതെന്ന് ഞങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നു. ഞാൻ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനെ തന്നെ കരുതുന്നു. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഒരു പക്ഷേ അതിൻ്റെ ഒരു പോസിറ്റീവ് വശം ചിന്തിക്കുകയാണെങ്കിൽ 190 രാജ്യങ്ങളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ബ്രസീലിയൻ, പോർച്ചുഗീസ് ഇത്രയും ഭാഷകളിൽ സാധനം ഈ സിനിമ റിലീസ് ചെയ്തിട്ട്
ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് 10, 15, 16 കൺട്രീസിൽ അല്ല 19 കൺട്രീസിലെങ്ങാണ്ട് ടോപ്പ് ടെന്നിലുണ്ട്, ട്രെൻഡിങ് ടോപ്പ് ടെന്നിലുണ്ട്. അതിൽ 5-6 കൺട്രീസിൽ ട്രെൻഡിങ് നമ്പർ 1-ലാണ്. അത് നമുക്ക് തിയേറ്ററൊക്കെ റിലീസായിരുന്നെങ്കിൽ നമുക്ക് അത്രയും ഈ നെറ്റ്ഫ്ലിക്സ് ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു നെറ്റ്വർക്ക് ഇല്ല. പക്ഷെ അത് ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വളരെ ഹംബിളായിട്ടൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആവട്ടെ മിന്നൽ മുരളി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ അതിന് അഭിനന്ദനം. കാരണം ഒരു ടോപ്പ് ട്രെൻഡിങ്ങിലേക്ക് എത്തുന്നു, അതിലും ടോപ്പ് 1-ലേക്ക് 3 രാജ്യങ്ങളിലെത്തി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ അതിന് ഈ അഭിനന്ദനം പറയുമ്പം എൻ്റെ ഒരു ചോദ്യം, അവർ സ്റ്റാറിനെ സംബന്ധിച്ചിടത്തോളം, അവർ ആക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു റിസ്ക്കായിട്ടുള്ള ഒരു ഗെയിമാണ് യഥാർത്ഥത്തിൽ താങ്കൾ ഇതിലെടുത്തത്. ഇത് എങ്ങനെയാണ് ടോവിൻ്റെ ഒരു എല്ലാ സിനിമയിലും റിസ്ക് ഇല്ലേ? നമ്മൾ ഒരു അതുപോലെയാണോ ഇത്? അത്രയേ ഉള്ളൂ. അത് ഓരോ സിനിമയാണെങ്കിൽ എല്ലാ സിനിമയിലും നമ്മൾ നമ്മളെ 100% കൊടുക്കും. എന്നിട്ട് എല്ലാ സിനിമയും ഹിറ്റാവാറുണ്ടോ? അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഇല്ലേ? ഞാൻ ഒരാൾ മാത്രം തീരുമാനിച്ചാൽ സിനിമ ഹിറ്റാവുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ മാത്രം തീരുമാനിച്ചാൽ സിനിമ ഹിറ്റാവുന്നുണ്ടെങ്കിൽ, എല്ലാവരും ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും ഒന്നേ ഇൻഡസ്ട്രിയിൽ ഏതെങ്കിലും ഒരു ആക്ടറെങ്കിലും ഉണ്ടാവില്ലേ എല്ലാ സിനിമയും ഹിറ്റായിട്ടുള്ള? അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ഇതൊരു കുറേ പ്രോബബിലിറ്റീസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മൾ കഥ കേട്ട് നോക്കും, കഥ കേട്ടിട്ട് നമ്മൾ ആ കഥ പറയുന്ന ആളിൽ വിശ്വാസം ഉറപ്പിച്ച് നമ്മൾ ആ സിനിമ ചെയ്യാനായിട്ട് പുറപ്പെടുകയാണ്. അല്ലാതെ നമുക്ക് ശരി നല്ല കഥയാണ്, പക്ഷെ ഇതെങ്ങനെ നിങ്ങൾ നയിക്കുകയെന്ന് എനിക്ക് സംശയമുണ്ട്, പോയി ഇതൊന്നും ഒരു രാശം എടുത്ത് കാണിച്ചിട്ടുവാ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊരു ഒരു തരം പ്രോബബിലിറ്റീസിൻ്റെ ഒരു കളിയാണ്. പിന്നെ ഇതൊരു കളക്റ്റീവ് ആർട്ട് ഫോമാണ്. അതിലൊന്നാണ് അഭിനയം എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ബേസിൽ ജോസഫ് എന്നുള്ള സംവിധായകൻ ഞങ്ങൾ തമ്മിൽ കുറേ വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം അവൻ അതെങ്ങനെയായിരിക്കും. അവൻ കൺസീവ് ചെയ്ത് അങ്ങനെ ഒരു സാധനം കൺസീവ്, അവൻ ഭയങ്കര മിടുക്കനാണ്. അവൻ അത് തന്നെയാണ് അവനെ പറ്റി പറയാൻ പറ്റിയ ഏറ്റവും കൃത്യമാക്ക്, മിടുക്കൻ എന്ന് തന്നെ പറയണം. കാര്യം എന്തെങ്കിലും ഒരു കാര്യം നല്ല സ്വപ്നങ്ങൾ കാണുകയും അടിപൊളി സ്വപ്നങ്ങൾ കാണുകയും അത് സാക്ഷാത്കരിക്കാൻ വരെയും പോവുകയും ചെയ്യുന്ന ആളാണ്. 2021 അവസാനത്തു നിന്നും 2012 പ്രഭുവിന്റെ മക്കളിലേക്ക് ജസ്റ്റ് ഒന്നൊരു ഫ്ലാഷ് ബാക്ക് പോകുമ്പോൾ, ടൊവിനോ തോമസ് എന്ന ഒരു സൂപ്പർ ഹീറോ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു സൂപ്പർ താരം, പെട്ടെന്ന് എന്തായിരിക്കും ഓർക്കുന്നത്? 2012 എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് മൂവി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് പ്രഭുവിന്റെ മക്കൾ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊരു January 28 ആയിരുന്നു 2012. രാവിലെ ഒരു 9 നേരത്തൊക്കെ കേരളവർമ്മ കോളേജിലായിരുന്നു ഷൂട്ട്, തൃശ്ശൂർ നാട്ടിൽ. അതെ, തൃശ്ശൂർ. അപ്പോൾ അവിടെ ഞാനതിനകത്ത് ചെഗുവേര സുധീന്ദ്രൻ എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. അന്ന് നമ്മുടെ മുമ്പിൽ 3-4 പേരൊക്കെ നിൽക്കുന്നുണ്ട്. അവർ സോങ് സീനാണ്. അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് നമ്മളിങ്ങനെ ഇവരുടെ മാസ്ക് ആവാതെ എങ്ങനെയെങ്കിലും നമ്മുടെ മുഖം ഫ്രെയിമിൽ കാണിക്കാൻ പറ്റുമോ. 2012 എൻ്റെ ആദ്യത്തെ ഓർമ്മ അത് തന്നെയാണ്. അങ്ങയുടെ പാഷൻ, ഡെഡിക്കേഷൻ, അതുപോലെ തന്നെ സ്ട്രഗിൾ. ചെന്നൈയിൽ എഞ്ചിനീയറായി ജോലി, എനിക്ക് തോന്നുന്നു ചെന്നൈ ചൂസ് ചെയ്ത പോലും സിനിമ പോകാൻ കൊണ്ടായിരിക്കും അല്ലേ? അങ്ങനെയാണോ? സത്യം പറഞ്ഞാലല്ല, സത്യം പറഞ്ഞാൽ അത് നമ്മളല്ലേ. പിന്നെ ഞാൻ ജോലിക്കൊക്കെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് സിനിമാ മോഹമുണ്ട്. പക്ഷെ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അപ്പം പറഞ്ഞു വരേക്ക് ജോലിക്ക് പോയിക്കണം. പക്ഷെ ജോലിക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഈ പോർട്ട്ഫോളിയോ പിക്ചേഴ്സ് ഒക്കെ എടുക്കുകയും അത് അതിൻ്റെ ഫാക്ടറിയിൽ നമ്മുടെ പേരും ഫോൺ നമ്പറൊക്കെ എഴുതി റെഡിയാക്കി ഓരോന്നോരോ കുറേ കോപ്പീസ് ഉണ്ടാവില്ലേ കവറിലൊക്കെ ഇട്ട് വെച്ചിരുന്ന സമയത്താണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു സിനിമയിൽ ഒരു ഓഡീഷൻ കോളൊക്കെ കണ്ടിട്ട് അത് എനിക്ക് കോള് ആ ഓഡീഷന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അവിടെ ആയിരുന്ന കാരണം കൊണ്ട്. പക്ഷെ എന്നിട്ടും ആ സിനിമയിൽ തന്നെ വിളിച്ചു. എൻ്റെ രൂപം ഉള്ള അങ്ങനെ ഒരു ക്യാരക്ടർ ആ സിനിമയിലുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അതിൻ്റെ ഓഡീഷനൊക്കെ പോയി, ഓഡീഷനല്ല അതിൻ്റെ ഒരു ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി വർക്ക്ഷോപ്പിന്. ആ പക്ഷെ അതിന് ശേഷം അത് വർക്ക്ഔട്ട് ആയില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് വന്നത്. ശരി, ABCD ഒരു വലിയ വഴിത്തിരിവായിരുന്നല്ലേ ലൈഫിൽ? തീർച്ചയായിട്ടും. കരിയറിലെ ഒരു, ഇപ്പോൾ അതിന് മുമ്പൊക്കെയും നമ്മളങ്ങനെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കണ്ടാലെങ്കിലും അറിയാവുന്ന ഒരു നടനായത് എനിക്ക് തോന്നുന്നു ABCDക്ക് ശേഷമാണ്. അതിന് കാരണമായത് ശരിക്കും അസിസ്റ്റന്റ് ഡയറക്ടർ ഷിപ്പായിരുന്നു എന്ന് വേണേ പറയാം അല്ലേ? ഇതിങ്ങനെ പല പല വഴിക്ക് ആണ് ഇങ്ങനെ ഇങ്ങനെ വന്ന് കണക്റ്റായി വരുന്നത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് രൂപേഷ് എന്ന് പറഞ്ഞത്. ആ ഫ്രണ്ടിനെ ഞാൻ പരിചയപ്പെടുന്നത് പ്രഭുവിൻ്റെ മക്കളുടെ സമയത്താണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു കണക്ട് ചെയ്ത് ഇപ്പോൾ യൂട്യൂബ് ബ്രൂട്ടസ് എന്നുള്ള സിനിമയുണ്ട് രൂപേഷ്ടൻ. യൂട്യൂബ് ബ്രൂട്ടസ് ചെയ്തിട്ട് ആ യൂട്യൂബ് ബ്രൂട്ടസ് കണ്ടിട്ടാണ് ബേസിൽ എന്നെ ഗോതയിൽ അഭിനയിക്കാൻ വിളിക്കുന്നത്. യൂട്യൂബ് ബ്രൂട്ടസ് 2015 അവസാനമാണ് ബേസിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഗോതയുടെ കഥ പറയുന്നത്. അപ്പോൾ അവന് ഈ മസിലും ഹ്യൂമറും എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ, അവനത് തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവൻ യൂട്യൂബ് ബ്രൂട്ടസ് കണ്ടപ്പോൾ അതിൽ ഇമ്പ്രസ്ഡ് ആയിട്ടാണ് ബേസിൽ എന്നെ ഗോതയിൽ അഭിനയിക്കാൻ വിളിക്കുന്നത്. ആ ഗോതയാണ് ഞാൻ ഇതിലേക്ക് എത്തിയത്. ഞാൻ വിചാരിക്കുന്നത് നമ്മളുടെ സിനിമകളെല്ലാം
വിജയമോ പരാജയമോ ആയിക്കോട്ടെ എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണ് നമ്മളെ കരിയറിൽ. അപ്പോൾ ചോദിച്ച് ചോദിച്ച് പോകുമ്പോൾ ഒരു ചൂട് കാപ്പി കുടിക്കാം. ഓ പിന്നെ വിവാന്തയിലെ ഒരു കാപ്പിയും കുടിച്ച് നമുക്ക് കോഫി പ്ലീസ്. ഹലോ, ഈ കാപ്പി കുടിക്കുമ്പോൾ ഈ സാധാരണ നമ്മൾ നടന്മാരുടെയൊക്കെ ടേസ്റ്റ്, ഫുഡ് ഇതൊക്കെ സാധാരണ ജനങ്ങൾക്ക് ഭയങ്കര താല്പര്യമുള്ള സാധനമാണ്. ടോവിനോൻ്റെ ഒരു ഒരു ഫുഡ് എങ്ങനെയാണ്? അല്ല, എനിക്ക് ഭക്ഷണം പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് ഞാൻ മണിക്കൂറുകളോളം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അങ്ങനെ വിശപ്പ് കൊണ്ടുണ്ടാവുന്ന തലവേദനയോ അങ്ങനെ പലരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടാവുന്ന ആളല്ല ഞാനെപ്പോഴും. ഭക്ഷണത്തിനോടുള്ള ഇഷ്ടം കൊണ്ടും കൊതി കൊണ്ടും ഭക്ഷണം കഴിക്കുന്ന ആളാണ്. മൂന്ന് നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളെ ഞാനിപ്പോൾ രണ്ട് നേരത്തിലേക്ക് ആക്കി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുടുംബത്തെക്കുറിച്ച് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സാധനമാണല്ലോ. എരിങ്ങാലക്കുടയിലെ തോമസ് വക്കീൽ, തോമസ് ഏട്ടൻ്റെയും ഷീബ ചേച്ചിയുടെയും ഷീല ചേച്ചിയുടെയും മകൻ, മൂന്ന് മക്കളിലൊരാൾ, അവർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു സൂപ്പർ താരമായി മാറി. ഒരുപക്ഷേ സിനിമാഭിനയത്തെ അവർ എതിർത്തിട്ടില്ലെങ്കിലും അപ്പൻ പണിക്ക് നിർബന്ധമായി പോകണമെന്ന് പറഞ്ഞ കാലമൊക്കെ ഉണ്ടായിരുന്നു. ഈ വീട് ഇരിങ്ങാലക്കുട, അതൊക്കെ എത്രമാത്രം ഒരു കരുത്തും കരുതലും ഒക്കെ ആയിട്ടുണ്ട് ടോവിനോ എന്ന ഒരു നടനെ, ഒരു താരത്തെ വളർത്തിയെടുക്കുന്നത്? എന്നറിയാവുന്നവർ, എൻ്റെ വീട്ടുകാരറിയാവുന്നവർ കൃത്യമായിട്ട് പറയാറുള്ള ഒരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും വലിയ പ്ലസ്സും എൻ്റെ വീട്ടുകാർ തന്നെയാണ്. എൻ്റെ എന്തൊക്കെ നല്ല ക്വാളിറ്റീസ് ഉണ്ടോ അതെല്ലാം അവിടെ നിന്ന് തന്നെ തുടങ്ങിയേക്കുന്നതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി അവർ പരിചയപ്പെട്ടപ്പോൾ ഞങ്ങളിവിടെ എൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഞങ്ങളുടെ വാശി എന്നുള്ള സിനിമയുടെ ഷൂട്ടിലാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും കൂടെ മിന്നൽ മുറിയുടെ ആഘോഷവും ക്രിസ്മസ് സെലിബ്രേഷനും, അപ്പോൾ ആസിഫ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആസിഫിൻ്റെ കുഞ്ഞലിതയുടെ ആഘോഷവും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു ഒരുമിച്ച് കൂടിയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇപ്പോൾ മനസ്സിലാവുന്നു നിൻ്റെ നല്ല ക്വാളിറ്റീസ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നു. അപ്പനും അമ്മയൊക്കെ, അപ്പനും അമ്മയും ചേച്ചിയും ചേട്ടനും ഞാൻ ഫാമിലി മുഴുവനും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനും വിശ്വസിക്കുന്നു എന്തിലുള്ള നല്ല ക്വാളിറ്റീസ് എല്ലാം അവരിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. എന്തെങ്കിലും മോശം ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ അതൊക്കെ അക്വയർഡാണ്, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി ഞാനത് ഞാൻ നേടിയിട്ടുള്ളതായിരിക്കാം. ഈ ചേട്ടനെ കുറിച്ച് ഇത് സ്പെസിഫിക്കായിട്ട് ഞാൻ ചോദിക്കണം എന്ന് വിചാരിക്കാൻ കാരണം, ഞാൻ മനസ്സിലാക്കിയത് ഈ സ്ട്രഗ്ലിംഗ് സമയത്ത് ചേട്ടൻ ഒരു ഭയങ്കര ശക്തിയായിരുന്നു. അത് മെൻ്റലി, ഫിനാൻഷ്യലി എല്ലാ അർത്ഥത്തിലും. ചേട്ടൻ മാത്രമല്ല, ചേച്ചിയും രണ്ടാളും, അപ്പനും അമ്മയും ഒക്കെ പിന്നീട് അവരുടെ കൺസേൺ എനിക്ക് മനസ്സിലാക്കാം. അപ്പൻ്റെ അമ്മയുടെ ഞാൻ അങ്ങനെ ഒരു കലാരംഗത്ത് അങ്ങനെ എന്തെങ്കിലും സ്കൂളിൽ പഠിക്കുമ്പോഴും ഒന്നും അങ്ങനെ എന്തെങ്കിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്നിട്ടുള്ളതാണ്. ആ സമയത്ത് അവരുടെ കൺസേൺ ഉണ്ടായിരുന്നതെല്ലാം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എൻ്റെ അപ്പൻ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞതും ഡിഗ്രി കിട്ടാതെ ഇതിനെപ്പറ്റി ചിന്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇതിനെപ്പറ്റി വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞത്. ഈ മിന്നൽ മുരളിയുടെ ആഘോഷത്തിന് അപ്പനും അമ്മയും കുടുംബം മൊത്തം ഇരിങ്ങാലക്കുടയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നിട്ട് ഈ സമയത്ത് അപ്പൻ തോമസ് വക്കീലിൻ്റെ ഒരു അന്ന് എതിർത്തത് പോലും എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ എന്നോട് പറ്റിയുള്ള കൺസേൺ കൊണ്ട് തന്നെയാണ്. എനിക്കറിയാം തീർച്ചയായും അമ്മയാണെങ്കിൽ അന്ന് എന്നോട് അത്ര സ്നേഹം കൺസേണുള്ള അമ്മ ചിന്തിച്ചിരുന്ന വേറെ രീതിയിലാണ്. നിനക്കതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പനോട് അമ്മ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ട് വരെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അപ്പനെ കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ അതേസമയം ഇമോഷണലി ഭയങ്കര വളർന്നറിവളായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളെല്ലാം. ഞങ്ങൾ ഇരിങ്ങാലക്കൂട എന്ന് പറഞ്ഞാൽ തൃശ്ശൂരത്തെ ഒരു സ്ഥലത്ത് നിന്ന് വരുന്നതാണ്, അല്ലാതെ നമ്മളങ്ങനെ ഭയങ്കര കാൽക്കുലേറ്റഡ് ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നുമില്ല. നമ്മൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാർ, ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശം തീർച്ചയായിട്ടും. ഈ അവസാനിക്കുന്ന വർഷം ഒരു വലിയ നേട്ടത്തിൻ്റെ വർഷം തന്നെയാണ്. ഇനി അടുത്ത വർഷത്തേക്കും ഒരുപാട് പടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്, ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത്, അതുപോലെ തന്നെ നാരദൻ കിടക്കുകയാണ്, ഒരു പുതിയ വേഷത്തിൽ എത്തുന്നു. ഞാനിത് ചോദിക്കാൻ കാരണം മാധ്യമപ്രവർത്തകനുമാണ് അതിൽ വിഷയം. താങ്കൾ അല്പം മാധ്യമ വിമർശകൻ കൂടിയാണെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ നാരദനിൽ ആറുണ്ണിയുടെയും ആഷിക്കപ്പൂവിൻ്റെയും ഒരു തട്ടുപൊളിപ്പൻ മാധ്യമപ്രവർത്തകൻ, ആ വേഷം എങ്ങനെയാണ്? ഞാൻ ഒരു മാധ്യമ വിമർശകനെയല്ല, അങ്ങനെ ഏതെങ്കിലും മാധ്യമങ്ങളെയോ വ്യക്തികളെയോ സംഘടനകളെയോ സ്ഥാപനങ്ങളെയോ ഒരു കാരണവുമില്ലാതെ വിമർശിക്കുന്ന ആളുമല്ല ഞാൻ. ഞാനതൊരിക്കലും ചെയ്യില്ല. ഒരു കാരണവുമില്ലാതെ എന്തിനെങ്കിലും വിമർശിക്കേണ്ട കാര്യം എനിക്കില്ല, ഞാനതൊരിക്കലും ചെയ്യില്ല. പക്ഷെ ഇപ്പം എൻ്റെ തെറ്റ് കണ്ടാൽ നിങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ നിങ്ങളുടെ തെറ്റ് കണ്ടാൽ ഞാനും ചൂണ്ടിക്കാണിക്കണ്ടേ? തീർച്ചയായും അത് ചെയ്തിട്ടുണ്ട്.
ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിമർശനങ്ങൾ മാത്രമല്ലല്ലോ ചെയ്തിട്ടുള്ളത്. പിന്നെ നാരദലിൻ്റെ ക്യാരക്ടറിനെ പറ്റി കൂടുതൽ പറയാനായിട്ട് എനിക്ക് നിർവാഹമില്ല. ഈ പുതിയ വർഷത്തിലെ പുതിയ പ്രതീക്ഷകൾ, പുതിയ സിനിമകൾ, വരാൻ പോകുന്ന സിനിമകൾ? ഇപ്പോൾ കഴിഞ്ഞ സിനിമകളെ പറ്റി പറയുകയാണെങ്കിൽ കള, കാണേക്കാണെ, മിന്നൽ, മുരളി, ഈ മൂന്ന് സിനിമകളുമാണ് എൻ്റെ 2021 പുറത്തിറങ്ങിയിട്ടുള്ളത്. അത് ഇഷ്ടപ്പെട്ടവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പൂർണ്ണ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ മൂന്ന് സിനിമകളാണ്. ഞാൻ ലോക്ക്ഡൗണിന് ശേഷമുള്ളതുകൊണ്ട് പറയുകയാണ്, ഇനി വരാൻ പോകുന്നതാണെങ്കിലും നാരദൻ, വാശി, തല്ലുമാല, വഴക്ക് തുടങ്ങിയ സിനിമകളുണ്ട്. ഇതെല്ലാം എനിക്ക് പൂർണ്ണ സംതൃപ്തി തരും എന്ന് ഞാൻ, എനിക്ക് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് പൂർണ്ണ സംതൃപ്തി തന്നിട്ടുള്ളതാണ്. വാശിയും തല്ലുമാലയും ഷൂട്ടിംഗ് നടക്കുന്നേ ഉള്ളൂ, ഇനിയും സ്കെഡ്യൂൾസ് ബാക്കിയുണ്ട്. ബാക്കി സിനിമകളൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംതൃപ്തി കിട്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒന്നാണ് January 27 റിലീസാകാൻ പോകുന്ന നാരദൻ എന്ന് പറയുന്നത്. ആസ് എൻ ആക്ടർ, ആസ് എ പെർഫോമർ എനിക്ക് കുറച്ച് മീറ്റി ആയിട്ടുള്ള റോളായിരുന്നു. അപ്പോൾ ഞാൻ തിരക്കായിട്ടുള്ള അത് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ 2022 തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. കുറിപ്പിൽ വേഷം, അതായത് വലിയ പടങ്ങളിൽ നായകനായി മാത്രമല്ല വരുന്നത് ടൊവിനോ, പക്ഷേ വരുന്ന ചെറിയ വേഷങ്ങളിലാണെങ്കിൽ പോലും ശ്രദ്ധേയമായ ഇടമുണ്ട് എന്നുള്ളതാണ് ടൊവിനോൻ്റെ ഒരു പ്രത്യേകത. ഒരു പക്ഷേ അത് മറ്റു പല നടന്മാർക്കും ഇല്ലാത്തതാണെന്ന്. അതെനിക്ക് മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും ഞാൻ കൂടുതൽ തോട്ട് പ്രോസസ്സ് ഞാനിപ്പോൾ ഇടുന്നുണ്ട്. എൻ്റെ എല്ലാ സിനിമകളിലും അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് ഇടുന്നുണ്ട്. എൻ്റെ പെർഫോമൻസസിലാണെങ്കിലും ഞാൻ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലാണെങ്കിലും അതെൻ്റെ വീട്ടിലെ ഒരു കാര്യമാണെങ്കിൽ പോലും ഞാൻ പണ്ടത്തേക്കാൾ കൂടുതൽ തോട്ട് പ്രോസസ്സ് അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഞാൻ ഭയങ്കര മെച്ചൂർഡ് ഒന്നും ആയിട്ടില്ല. ഞാനിപ്പോഴും എൻ്റെ ഇപ്പോൾ എൻ്റെ ഭാര്യ പറയണ്ട് പിള്ളേരെ നോക്കാൻ ഇത്ര പാടില്ലെന്ന് പറയും, പിള്ളേരെ നയിക്കാൻ ഇത്ര പാടില്ലെന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങനെ ഭയങ്കര മെച്ചൂരിറ്റി സീരിയസ് ആയിട്ടുള്ള ആളൊന്നും അല്ല. ഞാൻ പറഞ്ഞില്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ ഞാനായിരിക്കുക എല്ലാ കാലവും എന്നുള്ളതാണ്. എനിക്ക് അതിന് പറ്റുന്നുണ്ട്. ഈ പുതിയ വർഷത്തിൽ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ അത് പഴയ കാര്യമാണ്. ബോളിവുഡിൽ നിന്നുള്ള ഒരു വിളി മാറ്റിവെക്കേണ്ടി വന്ന ഒരു നടൻ കൂടിയാണ് ടൊവിനോ. ബോളിവുഡിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, അസിസ്റ്റന്റ് ഡയറക്ടറായി തുടങ്ങി മലയാള സിനിമയിൽ താരമായി മാറിയ ടൊവിനോ രാജുവൊക്കെ സംവിധായകനായി മാറി. രാജു രണ്ടാമത്തെ പടം ഷൂട്ട് ചെയ്തു, സംവിധായകനായി എന്ന് മാറും? ആദ്യത്തെ ബോളിവുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് ഭ്രമിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നെ സിനിമ ഭ്രമിപ്പിച്ചിട്ടുണ്ട്. ടൊവിനോ എന്നും ടൊവിനോ തന്നെ, അത് പോട്ടെ. അതല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ആഗ്രഹങ്ങളിൽ പ്രധാനമായിട്ടുള്ളതെന്ന് ഞാനിപ്പോൾ ഇന്ന് പറയുന്നതല്ല. മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ പഴയ ഇൻ്റർവ്യൂ കേട്ടോ. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ അന്യഭാഷ സിനിമകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സിനിമ അന്യഭാഷക്കാർക്ക് കണ്ടുകൂടാ എന്നുള്ള ചിന്ത എൻ്റെ കയ്യിൽ കുറേ കാലമായിട്ടുണ്ട്. കാര്യം നമ്മൾ അങ്ങനത്തെ ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയിലാണുള്ളത്. കലക്കൻ ടെക്നീഷ്യൻസും ക്രാഫ്റ്റുള്ള ഡയറക്ടേഴ്സും നല്ല പെർഫോമേഴ്സും അങ്ങനെ ഒരു ഒരു ഭയങ്കര അനുഗ്രഹീതമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുണ്ടാകുന്ന സിനിമകൾ റൈറ്റ് രീതിയിൽ എല്ലായിടത്തും പ്ലേസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അതെല്ലൊരു ഉദാഹരണമാണ് മിന്നൽ മുരളി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ശ്രമം മുഴുവൻ ഇനി അങ്ങനെയായിരിക്കും. എനിക്കങ്ങനെ അന്യഭാഷകളിൽ പോയി ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷേ ആ ക്യാരക്ടർ എന്നെ ഡിമാൻഡ് ചെയ്യണം. ആ ക്യാരക്ടർ ഞാൻ ചെയ്താലേ നന്നാവൂന്ന് അതിൻ്റെ ഡയറക്ടർക്കെങ്കിലും തോന്നണം. എനിക്ക് ഇത്രയേ ഉള്ളൂ എന്തുകൊണ്ട് ഞാൻ ആ ക്യാരക്ടർ ചെയ്യണം എന്നുള്ളത് എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. സംവിധായകനാവലപ്പെടുന്നുണ്ടോ? തൽക്കാലം ഞാനിപ്പോൾ നിൽക്കുന്ന സ്പേസ് ഞാൻ ഇതിൽ തന്നെ കുറേയും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംവിധാനം ഒരുപക്ഷെ ചെയ്തേക്കാം, ഒരുപക്ഷെ ചെയ്യില്ലായിരിക്കാം, എനിക്കറിയില്ല. ചെയ്യാനല്ലേ സാധ്യത കൂടുതൽ? അത് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ രാജുവിൻ്റെ 2 സിനിമ ചെയ്തതെന്ന്. പുള്ളിക്ക് അത് ചെയ്യാനുള്ള പക്വതയും അറിവും ടെക്നിക്കൽ നോളജും ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഒക്കെ ആയപ്പോഴാണ് പുള്ളി ചെയ്തത്. രാജു വളരെ എക്സ്പീരിയൻസ് ഡയറക്ടറെ പോലെയാണ് എനിക്ക് ആദ്യത്തെ സെറ്റ് തന്നെ തോന്നിയത്. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എത്രയോ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സീനിയർ ഡയറക്ടറിനെ പോലെയാണ്, അത്രയും പ്രിസൈസ് ആയിട്ടാണ് പുള്ളി നമുക്കെല്ലാം പറഞ്ഞത്. അതൊക്കെ കാണുമ്പോഴാണ് പേടിയാവുന്നത്, ഓഹോ അപ്പൊ ഇങ്ങനെയാണല്ലേ സംവിധാനം ചെയ്യേണ്ടത്, ഇതെന്നെ കൊണ്ട് പറ്റുന്ന തോന്നുന്നില്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും എൻ്റെയോ ഈ ഇൻഡസ്ട്രിയോ പേര് കളയാൻ വേണ്ടി ഞാൻ സിനിമ സംവിധാനം ചെയ്യില്ല. ഒരു സംവിധായകനാവാനും ഒപ്പം ബോളിവുഡിലെത്താനും മിന്നൽ മുരളിയിലെ മിന്നൽ താരത്തിൻ്റെ ഇടിമിന്നലുകൾ ഇനിയും മലയാള സിനിമയിൽ ഒരുപാട് മുഴങ്ങട്ടെ. ഈ പുതുവത്സര സമയത്ത് നമ്മുടെ പ്രേക്ഷകരോട്, എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഒരുപാട് സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ള ഒരു വർഷമായിരിക്കട്ടെ വരും വർഷം, അല്ലെങ്കിൽ വരും വർഷങ്ങളിലെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എനിക്കും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. മൈ പ്ലെഷർ. താങ്ക് യു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.